കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലേവ്യ പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്വാഗതം. ലേവ്യ പുസ്തകം 1:12 വായിക്കുന്നു. അവൻ അതിനെ തലയോടും മേധസ്സോടും കൂടെ ഖണ്ഡം ഖണ്ഡമായി മുറിക്കണം. പുരോഹിതൻ അവയെ യാഗപീഠത്തിൽ തീയുടെ മേലുള്ള വിറകിന്മീതെ അടുക്കി വെക്കണം. തലയും മേധസ്സും ഖണ്ഡം ഖണ്ഡമായി മുറിച്ച് യാഗപീഠത്തിൽ തീയുടെ മേൽ വിറകിന്മീതെ അടുക്കി വെക്കണം എന്നാണ് നാം ഇവിടെ വായിച്ചത്. തല എന്ന് പറയുന്നത് നമുക്കറിയാം, അത് നമ്മുടെ ശരീരത്തിലെ, അതിപ്പോ മൃഗമായാലും മനുഷ്യനായാലും, തലയും ഹൃദയവും പിന്നെ വൃക്കകളും കരളും ഒക്കെ പ്രധാനപ്പെട്ട അവയവങ്ങൾ തന്നെയാണ്. എന്നാൽ കമ്പാരേറ്റീവ്ലി തലയും ഹൃദയവും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന രണ്ട് അവയവങ്ങളാണെന്ന് നമുക്കറിയാം. തന്നെയല്ല, ഈ ആടിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ആടിൻ്റെ മേധസ്സ് ഇവിടെ ദഹിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മേധസ്സും ദഹിപ്പിക്കണം, ദഹിപ്പിക്കണമെന്ന് 13:13 അവസാന ഭാഗത്താണ് നാം കാണുന്നത്. എന്തായാലും ഈ തീയുടെ മേൽ വെക്കുന്നത് ദഹിക്കാനാണല്ലോ. ഈ മേധസ് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഫാറ്റ് എന്നാണ് നാം വായിക്കുന്നത്. ഫാറ്റ്, ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൊഴുപ്പ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൊഴുപ്പ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ കൊളസ്ട്രോൾ ഒക്കെ ആയിട്ട് വളരെ ബന്ധമുള്ള ഒന്നാണ് ഈ കൊഴുപ്പ്. തന്നെയല്ല, ആട് അതുപോലെ പോത്ത് ഈ മൃഗങ്ങളൊക്കെ ഹൈ കൊളസ്ട്രോൾ ഉള്ള മാംസമാണ് അവയ്ക്കുള്ളതെന്ന് സാധാരണ പറയാറുണ്ട്. ഡോക്ടർമാരെ കാണുമ്പോൾ കൊളസ്ട്രോൾ ഉള്ളവരോട് ഈ ബീഫും അതുപോലെ ആടും കഴിയുന്നിടത്തോളം കൺട്രോൾ ചെയ്യണം എന്ന് ഡോക്ടർമാർ പറയാറുണ്ട്. അതിൽ തന്നെ കമ്പാരേറ്റീവ്ലി പ്രായേണ കൂടുതൽ കൊളസ്ട്രോൾ ഉള്ളത് ആടിനാണ് എന്നുള്ളതും നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ശരിക്കും ഇവിടെ ദഹിപ്പിക്കാനായിട്ട് പറഞ്ഞത് എന്താണ്, എന്തിനെയാണ്? കൊളസ്ട്രോളിനെയാണ്, അല്ലെങ്കിൽ കൊഴുപ്പിനെയാണ്. ഞാൻ കൊളസ്ട്രോളിനെയാണെന്ന് പറഞ്ഞത് തെറ്റിദ്ധരിക്കണ്ട, ആ പറഞ്ഞു വന്ന ട്യൂണിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കൊഴുപ്പ്, കൊഴുപ്പിനെയാണ് ശരിക്കും ഇവിടെ ദഹിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ലഭിക്കുന്ന ചില ആത്മീയ പാഠങ്ങൾ ഒന്ന് ചേർത്ത് ചിന്തിച്ച് മുന്നോട്ട് പോകാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരീരത്തിലെ സപ്തധാതുക്കളിൽ ഒന്നാണ് ഈ മേധസ് അല്ലെങ്കിൽ കൊഴുപ്പ് എന്ന് പറയുന്നത്. സപ്തധാതുക്കളിൽ ഒന്നാണ്, 7 ധാതുക്കളിൽ ഒന്നാണ്. മൃഗത്തിന്റെ കുടൽ പൊതിഞ്ഞിരിക്കുന്ന മേധസ്സും കുടലിന്മേലുള്ള സകല മേധസ്സും കിഡ്നി 2 അവയുടെ മേൽ കടിപ്രദേശത്തുള്ള മേധസ്സും കിഡ്നികളോട് കൂടെ കരളിന്മേലുള്ള വബയും യഹോവയ്ക്ക് ദഹനയാഗമായി അർപ്പിക്കണം എന്ന് ലേവ്യ 3:15 നാം വായിക്കുന്നുണ്ട്. തന്നെയല്ല, മേധസ് യഹോവയ്ക്കുള്ളതാണ് എന്നും മേധസ്സും രക്തവും ഭക്ഷിക്കരുത് എന്നത് ഇസ്രായേൽ ജനത്തിന് എന്നേക്കുമുള്ള ചട്ടമായി നൽകിയതാണെന്ന് ലേവ്യ 3:17 നമുക്ക് കാണുവാനായിട്ട് കഴിയും. വിശിഷ്ടവും മേത്തരവുമായ ഏതിനെയും എബ്രായർ മേധസ് എന്ന് പറയുമായിരുന്നു. ഉദാഹരണത്തിന് 45:18 ദേശത്തിന്റെ പുഷ്ടി, അതുപോലെ ആവർത്തനം 32:14
കോതമ്പിന്റെ കാമ്പ്, അത് മാത്രമല്ല ഒന്ന് 2 ശമൂവേൽ 1:22 വീരന്മാരുടെ മേധസ്, ഫാറ്റ് ഓഫ് ദ മൈറ്റി എന്നാണ് നാം ഇംഗ്ലീഷിൽ വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഫാറ്റ് ഓഫ് ദ മൈറ്റി, കോതമ്പിന്റെ കാമ്പിന് ഫാറ്റ് ഓഫ് ദി ഫാറ്റ് ഓഫ് കിഡ്നീസ് ഓഫ് വീറ്റ് എന്ന് ഇംഗ്ലീഷിൽ കാണുന്നുണ്ട്. എന്തായാലും ഈ ഭാഗങ്ങളൊക്കെ നാം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മേധസ് തിന്നരുത്, അത് യഹോവയ്ക്കുള്ളതാണ്, അതിനെ ദഹിപ്പിക്കണം, ഈ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തന്നെയല്ല, അത് യഹോവയ്ക്ക് സൗരഭ്യവാസനയായി ദഹിപ്പിക്കണം എന്നുള്ള കൽപ്പനയും ലേവിയ 3:9-11 വാക്യങ്ങളിൽ കാണാം, 4:8 കാണാം, 7:3, 8:25, സംഖ്യാ 18:17, പുറപ്പാട് 19:13-22 ഈ വാക്യങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. രക്തത്തിന് എന്ന പോലെ മേധസ്സിനും യാഗാർപ്പണത്തിൽ മാത്രമേ സ്ഥാനമുള്ളൂ. ഏറ്റവും ശ്രേഷ്ഠമായ അംശം ദൈവത്തിനുള്ളതാണെന്ന ആശയമാണ് ഈ കൽപ്പന സൂചിപ്പിക്കുന്നത്. ആ വാചകം ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഏറ്റവും ശ്രേഷ്ഠമായ അംശം ദൈവത്തിനുള്ളതാണ് എന്ന ആശയമാണ് ഈ കൽപ്പന സൂചിപ്പിക്കുന്നത്. പലപ്പോഴും പല ആളുകളും ജീവിതത്തിന്റെ നല്ല പ്രായം, 1 സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവിടെ തക്ക കാലം എന്ന് പറയുന്ന ഒരു കാലത്തെ കുറിച്ച് പറയുന്നു. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ ഒരു തക്ക കാലമുണ്ട്. എല്ലാ മനുഷ്യർക്കും ഒരു തക്ക കാലമുണ്ട്. ആ തക്ക കാലം എന്ന് പറയുന്നത് ചോരയും നീരുമുള്ള നല്ല അസ്ഥിബലമുള്ള ഞരമ്പിനൊക്കെ നല്ല ശേഷിയുള്ള ആ സമയം, കുറച്ചുകൂടെ തെളിവായിട്ട് പറഞ്ഞാൽ യൗവനപ്രായം. നമുക്കറിയാം മനസ്സ് ആഗ്രഹിക്കുന്നിടത്ത് ശരീരം ചെല്ലുന്ന പ്രായമാണത്. ഒരു മരത്തിലേക്ക് വലിഞ്ഞു കയറണോ? സാധിക്കും. ഒരു 100 മീറ്റർ സ്പീഡിൽ ഓടണോ? സാധിക്കും. അല്ലെങ്കിൽ കളിക്കണോ? ഫുട്ബോൾ കളിക്കണോ? ബാറ്റ് കളിക്കണോ? സാധിക്കും. ഒരു 90 വയസ്സ് പ്രായമുള്ള ഒരു അപ്പച്ചനോട് ബാറ്റ് കളിക്കാൻ പറഞ്ഞാൽ സാധിക്കുമോ? ഓടാൻ പറഞ്ഞാൽ ഓടുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു തക്ക കാലമുണ്ട്. ആ തക്ക കാലം കർത്താവിന് വേണ്ടി നാം ഓടണം. പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ആയുസിന്റെ എത്ര ദിവസങ്ങളുണ്ട് നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. എന്നാൽ ഉള്ളിടത്തോളം കർത്താവിന് വേണ്ടി ഓടുവാൻ, ശ്രേഷ്ഠമായ അംശം ദൈവത്തിനുള്ളതാണെന്നുള്ള ആ ബോധ്യത്തോടെ ഓടുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഹാബേലിന്റെ യാഗം നാം പഠിക്കുമ്പോൾ ഈ സത്യം അവിടെ വ്യക്തമാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവൻ മേധസ് വഴിപാടായി കൊണ്ടുവന്നു എന്ന് 4:4 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അത്യുത്തമമായ അംശത്തിന്റെ അഥവാ ശ്രേഷ്ഠമായ ഫലത്തിന്റെ പ്രതീകമായി മേധസ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനെ പുഷ്ടിയെന്നും വിശേഷമായത് എന്നും മേൽത്തരമായത് എന്നൊക്കെ തർജ്ജമ ചെയ്തിട്ടുണ്ട്. 45:18 നമ്മൾ കണ്ടതാണ്. 18:12, 81:16, 147:14 അവിടെയൊക്കെ നമുക്കിത് കാണുവാനായിട്ട് സാധിക്കും. ഈ ക്ലിപ്പിൽ തലയെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ കഴിഞ്ഞില്ല. ഒരു ക്ലിപ്പും കൂടെ നമുക്ക് ആ വിഷയം ചിന്തിക്കാനായിട്ട് ഉപയോഗിക്കാം. എന്തായാലും മേധസ്സിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ചിന്തിച്ചത്. മേധസ് യഹോവയ്ക്കുള്ളതാണ്. മേധസ് എന്ന് പറയുന്നത് അതിശ്രേഷ്ഠമായതാണ്. അത് ദഹിപ്പിച്ച് യഹോവയ്ക്ക് സൗരഭ്യവാസനയായ ദഹനയാഗമായി അർപ്പിക്കണം എന്ന് നാം കണ്ടു. നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രായം, നമ്മുടെ ചോരയും നീരുമുള്ള ഈ നല്ല പ്രായം കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ
ദൈവം നമ്മെ സഹായിക്കട്ടെ. പൗലോസിനെ കുറിച്ച് പറയുന്നത് 13,000 കിലോമീറ്റർ അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് ഒരു കണക്ക് എനിക്ക് കേൾക്കുവാനായിട്ട് കഴിഞ്ഞത്. എന്തിനു വേണ്ടിയാ? ബിസിനസ് ചെയ്യാനല്ല, അദ്ദേഹം കർത്താവിന് വേണ്ടി ഓടാൻ, കർത്താവിന് വേണ്ടി അധ്വാനിക്കാൻ. എത്ര സഭകൾ അദ്ദേഹം സ്ഥാപിച്ചു, എത്ര ലേഖനങ്ങൾ അദ്ദേഹം എഴുതി, ഇതൊക്കെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. അതുകൊണ്ട് നല്ല കാലം, പൗലോസ് തന്നെ പറഞ്ഞു, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട്, തക്കത്തിൽ നമ്മുടെ സമയം ഉപയോഗിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ഓടാം, അധ്വാനിക്കാം. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ.